രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധൈകൃതപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണെ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധൈകൃതപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമചാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ ദാദാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രീയ കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് രണ്ടാമത്തെ അധ്യായം പഠിക്കുക. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തിൽ എന്തൊക്കെ പഠിച്ചത് നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. ശനിയാഴ്ച സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടായിരുന്നതാണല്ലോ. അപ്പൊ എല്ലാവരും ഡിസ്കസ് ചെയ്തായിരിക്കുമല്ലോ. ഹരേ കൃഷ്ണ. എല്ലാ ശനിയാഴ്ച സ്റ്റഡി ഗ്രൂപ്പ് മാതാജി ഈ സാറ്റർഡേ വെച്ചില്ലായിരുന്നു മാതാജി? ആണോ? അതില് ഞാനില്ല. ഞങ്ങക്ക് ലിങ്ക് ഇട്ടായിരുന്നു മാതാജി. അത് കാരണം നമ്മള് ഗ്രൂപ്പിൽ കയറി നമ്മള് ഉള്ള എല്ലാരും കൂടെ ചർച്ച ചെയ്തു. ശരി. ഞാൻ ആ ഗ്രൂപ്പിൽ കയറാനായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കയറാത്തത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് അഡ്മിനും പിന്നെ നിങ്ങള് സ്റ്റുഡൻസ് ആയിട്ട് ചർച്ച ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. അടുത്ത ശനിയാഴ്ച മുതൽ ശരിയായിട്ട് നടക്കും. ഹരേ കൃഷ്ണ എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തൊക്കെയാ പഠിച്ചത്? ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം അറിയാതിരിക്കുമല്ലോ, കുറച്ചൊക്കെ ഡിസ്കസ് ചെയ്ത് കാണുമല്ലോ. ഹരേ കൃഷ്ണ. എന്താണ് ഒന്നാമത്തെ അധ്യായത്തില് ചർച്ചാ വിഷയം? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ അധ്യായത്തിലെ ചർച്ചാ വിഷയം എന്താണ്? യുദ്ധത്തിനെ പറ്റിയും അർജുനന്റെ വിഷാദത്തെ പറ്റിയുള്ളതാണ്. അർജുനന്റെ വിഷാദത്തിനെ കുറിച്ചാണ് അത് വരിക അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ എന്താ അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ പഠിക്കുന്നതെന്നാ പഠിച്ചത് അതില്? ഹരേ കൃഷ്ണ. എല്ലാവരും സ്വന്തം ബന്ധുക്കളായതുകൊണ്ട് അർജുനൻ നാല് കാരണങ്ങൾ അതിൽ പറഞ്ഞു. എന്തൊക്കെയാണ് 4 കാരണങ്ങൾ? ഒന്ന് ദയ, അനുകമ്പ, കുടുംബ പാരമ്പര്യം നഷ്ടപ്പെടും. വർണ്ണസങ്കരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന വർണ്ണസങ്കരത്താല് ആർക്കും വേണ്ടാത്ത കുട്ടികളുണ്ടാകും. പിന്നെ സ്ത്രീകൾക്ക് യുദ്ധത്തിലെല്ലാവരും മരിച്ചു പോയാൽ സ്ത്രീകളാണ്. അത് തന്നെയാണ് വർണ്ണസങ്കരം. പിന്നെ ഒന്നെന്താണ്? നോ എൻജോയ്മെന്റ് അല്ലേ?
നോ എൻജോയ്മെന്റ്. നോ എൻജോയ്മെന്റ്. അതാ ഞാൻ ഇംഗ്ലീഷില് വാക്കുകൾ ഓർത്ത് വെച്ചാൽ എളുപ്പമായിരിക്കും. C for compassion, E for no enjoyment, D for destruction of family tradition, and F for fearful of sinful reactions. അപ്പൊ പാപങ്ങൾ അല്ലെ, കർമ്മങ്ങളുടെ ഏതാണ്, പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരും. അങ്ങനെയാണ്. അർജുനന്റെ മൃദുല ഹൃദയം അതൊരു ഗുണമായിരുന്നു. അതെ, അതാണ് കമ്പാഷൻ ഉണ്ടാകാൻ കാരണം. മൃദുല ഹൃദയത്താണ് കമ്പാഷന് കാരണം അല്ലെ. ഹരേ കൃഷ്ണ. രണ്ടാമത് എന്താണ് പറഞ്ഞത്? എല്ലാവരും യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടായില്ല? ആരും ഇത് നമ്മുടെ യുദ്ധം ജയിച്ചാല് അത് എൻജോയ് ചെയ്യാനായിട്ട് കൂടെ ആരും ഉണ്ടാകത്തില്ല അല്ലെ. അതാണ് നോ എൻജോയ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ സങ്കരവർഗമൊക്കെയാണ് പറഞ്ഞത്, ഫാമിലി ട്രഡീഷൻ ഇല്ലാതാകും, കുടുംബ പാരമ്പര്യം നഷ്ടപ്പെടും. പിന്നെ ഏതാണ്, എല്ലാവരെയും ബാധിക്കുന്ന ശത്രുക്കളാണെങ്കിൽ പോലും ബാധിക്കുന്നത് പാപമാണ് അല്ലെ. അപ്പൊ നമുക്ക് എന്താണ്, നരകത്തിൽ പോകേണ്ടി വരും. പാപകർമ്മ പ്രതികരണം, അതായത് നമുക്ക് എന്താണ്, പാപഫലം കിട്ടാം അല്ലെ, നരകത്തിൽ പോകേണ്ടി വരും. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ആരുടെ ശബ്ദം ഭയങ്കര ഡിസ്റ്റർബൻസ് വരുന്നു, അപ്പൊ മറ്റുള്ളവർക്കും അത് ഡിസ്റ്റർബ് ആവും. മ്യൂട്ട് ചെയ്തോളൂ. സൗദാമിനി മാതാജിയുടെ ആണ് കൂടുതൽ വരിക. ഹരേ കൃഷ്ണ. സൗദാമിനി മാതാജി മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ മാതാജി കോഹോസ്റ്റ് മാതാജി മ്യൂട്ട് ചെയ്യോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിന്ന് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം അല്ലെ. ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് വരിക, അല്ലെങ്കിൽ സാഖ്യയോഗം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് സാഖ്യയോഗം എന്ന് പറയുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. സാഖ്യ എന്ന് പറയുമ്പോൾ നമ്മൾ അപഗ്രഥിച്ച് പഠനം നടത്തുക. അതിൽ ഇംഗ്ലീഷിൽ നമ്മൾ പറയാം അനാലിസിസ് എന്ന്. അപഗ്രഥിച്ച് പഠനം നടത്തുന്നതിനെയാണ് സാഖ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യോഗ നമുക്കറിയാം, ഭഗവാനുമായി ബന്ധപ്പെടുത്തുന്നതിനെല്ലാം യോഗ എന്ന പേരില് അറിയപ്പെടും അല്ലെ. അപ്പൊ നമ്മൾ ഇവിടെ ഏതിനെയാണ് അപഗ്രഥിക്കുന്നത്? ഈ രണ്ടാമത്തെ അധ്യായത്തില് 3 പ്രധാന വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന് ഏതാണ്? ജ്ഞാന യോഗത്തില് തത്വം, താത്വികമായിട്ട് പറയാം, ജ്ഞാനത്തെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ 30 വരെയുള്ള ശ്ലോകങ്ങളില് താത്വികമായിട്ടുള്ള കാര്യം പറയുന്നത്, തത്വപരമായിട്ടുള്ള കാര്യം, അതാണ് അവിടെ സാഖ്യ എന്നെടുത്ത് പറയുന്നത്. തത്വാത്മകമായിട്ട് പറയുകയാണ്, തത്വശാസ്ത്രം പറയുകയാണ്. എന്ത് തത്വശാസ്ത്രം നമുക്കറിയാം. നമ്മൾ ആരാണ്? ജീവസത്തകൾ അല്ലെ. ജീവസത്തകൾ നമ്മൾ ഏതിനാലാണ് അറിയപ്പെടുന്നത്? പെട്ടെന്ന് നോക്കുമ്പോ നമുക്ക് എന്താ ഉള്ളത്? ഇപ്പൊ നമ്മൾ ഇതാണ് ഏത് മാതാജിയാണ്? പ്രിയ ഉണ്ണി മാതാജി. പ്രിയ ഉണ്ണി മാതാജിയെ നമ്മൾ ഏതിനാലാണ് കാണുന്നത്? മാതാജി ശരീരത്തിലാണ് അല്ലെ. ഭൗതിക സ്ഥൂല ശരീരം അല്ലെ. അതിനുള്ളില് എന്തുണ്ട്? ആത്മാവുണ്ട്. സ്ഥൂല ശരീരമുണ്ട്, ആത്മാവുണ്ട് അല്ലെ. അപ്പൊ ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കൂടി ചേരുമ്പോഴാണ് നമ്മളൊരു ജീവസത്ത അല്ലെ, ശരീരം എന്ന് പറയുന്നത്. രണ്ടും കൂടി ചേർന്നിട്ടാണ് സ്ഥൂല സൂക്ഷ്മ ശരീരം. നമ്മൾ പഠിച്ചിട്ടുണ്ട് 24 ഘടകങ്ങൾ ചേർന്നതാണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ ആത്മാവുണ്ട്. അപ്പൊ ഈ ആത്മാവ് ഈ ശരീരവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ് താത്വികമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് ഏത് കാരണം കൊണ്ടാണ്? എല്ലാവരുടെയും ശരീരം കണ്ടിട്ടാണ് അല്ലെ. എല്ലാവരുടെയും ശരീരം കണ്ടിട്ടാണ്. ആ ശരീരത്തെയാണ് ഏതാണ്? ആ ശരീരമാണ് ഭീഷ്മർ എന്ന് പറയുന്നത് എന്നാണ്, അല്ലെങ്കിൽ ദ്രോണർ എന്ന് പറയുന്നത് എന്നാണ് അർജുനൻ വിചാരിച്ചിരിക്കുന്നത്. അത് അങ്ങനത്തെ ജ്ഞാനമാണ് അർജുനനുള്ളത്. അപ്പൊ ശരീരത്തെ കുറിച്ച്, എങ്ങനെയാണ് ശരീരം ഉണ്ടാകുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്. എന്തായാലും ശരീരത്തെ കുറിച്ച് പറയുന്നു. എന്നിട്ട് എന്താണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഉള്ളത്? ശരീരത്തെ ചലിപ്പിക്കുന്നത് എന്താണ്? അതിനുള്ളിലുള്ള ആത്മാവാണ് അല്ലെ. അപ്പൊ ആ ആത്മാവിനെ കുറിച്ചും പറയുന്നു. അപ്പൊ ഈ ശരീരത്തെയും ആത്മാവിനെയും കുറിച്ചുള്ള പഠനം എന്താണ്? ആത്മാവെന്ന് ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. ആത്മാവിന്റെ സ്വഭാവങ്ങളെ കുറിച്ച് എടുത്ത് പറയുന്നു, സവിശേഷതകളെ കുറിച്ച് ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. നമ്മൾ ബോഡിയും അതേപോലെ സോളിനെ, ആത്മാവിനെയും കുറിച്ച് പിന്നീട് വിശദമായിട്ട് പറയും. ഇവിടെ ഒരു ആദ്യത്തെ ഒരു എന്താണ്, ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഇതിൽ വരുന്നുള്ളു.
ആത്മാവിന്റെ സ്വഭാവം ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ ഘട്ടത്തില് 3 വിഭാഗമായിട്ടാണ് ഇതിനെ വിഭജിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗത്തില് നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ ഏതാണ് സകർമ്മ അല്ലെ, സകാമ കർമ്മങ്ങൾ. അപ്പൊ അവിടെ നമ്മൾ എന്താണ് ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യും. അതാണ് സകാമ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഏതാണ് എതിരായിട്ടുള്ള വേറൊരു കാമമുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മമുണ്ട്. അതെന്താണ്? നിഷ്കാമ കർമ്മം. അകർമ്മ അല്ലെങ്കിൽ നിഷ്കാമ കർമ്മം അല്ലെ. അപ്പൊ നമ്മൾ അകർമ്മം എന്ന് പറയുമ്പോൾ ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മത്തെയാണ് നമ്മൾ നിഷ്കാമ കർമ്മ അല്ലെങ്കിൽ നൈഷിക കർമ്മം, അങ്ങനെ പല പേരുകളിൽ അതിന് അറിയപ്പെടുന്നു. അപ്പൊ ഇത് രണ്ടും ഒരു ഗ്രൂപ്പായിട്ട് പറയും. സകാമ കർമ്മവും അത് നമ്മൾ ഏതായിട്ട് വരുന്നു, പിന്നീട് നമ്മൾ സാധക ചെയ്ത് ഇത് വരുമ്പോ എന്തായിട്ട് വരുന്നു, അത് ഏത് തലത്തിലോട്ട് വരുന്നു? നിഷ്കാമ തലത്തിലോട്ട് വരുന്നു, നൈഷ്കാമ കർമ്മമായിട്ട് വരുന്നു. അതായത് ഫലം ഇച്ഛിക്കാതെയുള്ള, അത് രണ്ടും ഒരു ഗ്രൂപ്പായിട്ട് വരുന്നു. അടുത്ത ലാസ്റ്റിലാണ് ഏത് വരുന്നത്? ഏതായിരിക്കും അവസാനമായിട്ട് വരുന്നത്? നിഷ്കാമവും പിന്നെ വികർമ്മം അല്ലാതെ നമ്മൾ ഇവിടെ വരുന്നില്ല, വികർമ്മം വരുന്നില്ല. അത് പിന്നീട് നമ്മൾ വേറൊരു അധ്യായത്തില് 3 കർമ്മങ്ങളെ കുറിച്ച് പഠിക്കും. ഇവിടെ വരുന്നത് ബുദ്ധിയോഗ. എങ്ങനെയാണ് നമുക്ക് ഈ സകർമ്മത്തെ ഏതായിട്ട് മാറ്റാം? അകർമ്മം അല്ലെങ്കിൽ നിഷ്കാമ കർമ്മം അല്ലെങ്കിൽ നൈഷിക കർമ്മമായിട്ട് മാറ്റാം. അതായത് കർമ്മയോഗയായിട്ട് മാറ്റാം അല്ലെ. കർമ്മയോഗയായിട്ട്, ശരിയായിട്ടുള്ള കർമ്മയോഗ. കർമ്മയോഗ എന്ന് പറയുമ്പോൾ നമ്മൾ ഫലം ഇച്ഛിക്കാതെയുള്ള, അത് എങ്ങനെയാണ് സാധിക്കുന്നത്? ബുദ്ധിയോഗ വഴിയാണ്. ബുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ഏതാണ്? ഇന്റലിജൻസ് അല്ലെ. അപ്പൊ ഇന്റലിജൻസ് വേണ്ട വിധം നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് ഏത് വരിക? ഈ ബുദ്ധിയോഗം വരിക. ആ ബുദ്ധിയോഗം വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ജ്ഞാനം, അറിവ്, കിട്ടിയ ജ്ഞാനത്തെ ശരിയായിട്ട് വിനിയോഗിച്ച് നമ്മൾ ഭക്തിയോഗയിൽ എത്തുന്നത്. അപ്പൊ ബുദ്ധിയോഗ വഴി നമ്മൾ എവിടെ എത്താനായിട്ട് നമുക്ക് സാധിക്കും? ഭക്തിയോഗയിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് 3 കാര്യങ്ങളാണ് ഈ അധ്യായത്തില് പറയുന്നത്. അതാണ് സാഖ്യ. അനാലിസിസ് നടത്തുന്ന, അപഗ്രഥിച്ച് പറയുന്നു. അപ്പൊ അപഗ്രഥിച്ച് പറയുന്നത് കൊണ്ടാണ് ഇതിനെ ഏത് പേരിലും കൂടെ അറിയപ്പെടുന്നത്? സാഖ്യയോഗം. അപ്പൊ ജ്ഞാനത്താൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധിയോഗയാണ് ഇവിടെ പ്രധാനമായിട്ട് പറയുന്നത്. ബുദ്ധിയോഗ വഴി നമ്മൾ ജ്ഞാനം നേടി ഭഗവാനെ, ഭക്തിയോഗയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കാം. അതാണ് ഗീതാ വിഷയ സംഗ്രഹം. സംഗ്രഹം എന്ന് പറയുന്നത് ഈ ഈ അധ്യായത്തില് മുഴുവനായിട്ടുള്ളതിന്റെ അന്തസത്തയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട സത്തയെ കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട സത്ത ഏത് തന്നെയാണ്? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്ത. അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് വിവരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ 1 മുതൽ 10 വരെ ഉള്ളത് അർജുനന് കൂടുതൽ സംശയങ്ങൾ തോന്നുന്നു. അപ്പൊ പറഞ്ഞു, 2ാമത്തെ അധ്യായത്തിലെ 6ാമത്തെ ശ്ലോകം തന്നെ അർജുനൻ പറയുന്ന എന്താണ്? അദ്ദേഹത്തിന്റെ സംശയമാണ് പറയുന്നത് അല്ലെ. എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്റെ കൃഷ്ണ. അപ്പോ ഞാൻ എന്ത് തീരുമാനം എടുക്കണം? ഞാൻ യുദ്ധം ചെയ്യണോ അതോ ഞാൻ സന്യസിക്കണോ എന്നൊക്കെ പറയുന്നതാണ് ഏതാണ് 2ാമത്തെ അധ്യായത്തിലെ 6ാമത്തെ ശ്ലോകം. അപ്പം അർജുനന്റെ സംശയങ്ങള് തീർന്നിട്ടില്ല, അതാണ് ഇവിടെ വരുന്നത്. എന്നിട്ട് അർജുനൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ശിഷ്യത്വം സ്വീകരിക്കാനും ഭഗവാൻ സുഹൃത്തിൽ നിന്നും അതേപോലെ ബന്ധുവിൽ നിന്നും ആരായിട്ട് മാറുന്നു? ഗുരുവായിട്ട് മാറുന്നു. അപ്പൊ അതിനൊക്കെ നല്ല ലെസൺ, നമുക്കൊരു ഗുണപാഠമാണ് കിട്ടുന്നത്. നമ്മുടെ ജീവിതത്തിലെയും പല പ്രശ്നങ്ങളും നമുക്ക് തനിയെ പരിഹരിക്കാൻ പറ്റാതെ വരും. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പരിഹരിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു യഥാർത്ഥ ഗുരുവിനെ അല്ലെങ്കിൽ ശരിയായിട്ട് നമുക്ക് പാത പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ഉത്തമനായ ആളെ നമ്മൾ സമീപിച്ച് നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തേടണം. നമുക്ക് ചിലപ്പോൾ ഒരു തന്നിച്ചെന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ബുദ്ധി മാത്രം ഉപയോഗിച്ച് സാധിക്കത്തില്ല. അതാണ് ഇവിടെ ഭഗവാൻ അർജുനനിലൂടെ നമുക്ക് തരുന്ന ഒരു ഗുണപാഠം കൂടെ അതാണ്. അപ്പൊ നമ്മളും ഏതാണ്? ഉത്തമനായ ഗുരുവിനെ സമീപിച്ച് നമ്മുടെ സംശയങ്ങൾ തീർക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ
ഇതിപ്പോ 1-ാം അധ്യായത്തിന്റെ നമ്മൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്ത അതിന്റെ ഏറ്റവും താഴെയായിട്ട് പറയുന്നുണ്ട്, ഏതാണ്? തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഏതാ? പാപകർമ്മം, തീരുമാനം ഇല്ലായ്മ എന്നിവിടെ പറയുന്നുണ്ട്. അതാണ് ഏതാ? 5-ാമത്തെ കാരണം. എന്നുവെച്ചാൽ യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നുള്ള, ക്ഷത്രിയ ധർമ്മം പാലിക്കണോ അതോ ഞാൻ സന്യസിക്കണോ എന്നുള്ള തീരുമാനമെടുക്കാൻ സാധിക്കാത്തതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 2-ാം അധ്യായത്തിൽ നമ്മൾ കടക്കുകയാണ്. 2-ാം അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. ഗീതാ വിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം. 2-ാധ്യായഃ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണകുലേക്ഷണം വിഷീദന്തം വിദം വാക്യം ഉവാച മധുസൂദനം. അപ്പൊ എന്താണ്? സഞ്ജയനിത് ആർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്? ധൃതരാഷ്ട്രർക്കെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. അപ്പൊ അർജുനൻ ഇങ്ങനെ കണ്ണുനീർ വാർത്ത് പറയുന്നു അല്ലെ. അപ്പൊ മധുസൂദന, മധുവിനെ ഹനിച്ച അല്ലെ കൃഷ്ണ എന്നാണ്. മധു എന്ന് പറയുന്ന ആരാണ്? ഒരു അസുരനാണ് അല്ലെ. അപ്പൊ അവിടെ മധുവിനെ വധിച്ചതെന്ന് എടുത്തു പറയാൻ കാരണം, മധുസൂദന എന്ന് വിളിക്കാൻ കാരണം എന്താണ്? എന്റെ മനസ്സിലും ഒരുപാട് സംശയങ്ങളുണ്ട്, ആസുരമായിട്ടുള്ള ചിന്തകൾ വരുന്നുണ്ട് അല്ലെ. എനിക്ക് ഒരുപാട് സംശയങ്ങളാണ്. അപ്പൊ അതിനെയെല്ലാം നീക്കിത്തരണം നീ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അർജുനൻ ഒരു വ്യാമോഹത്തിൽ നിൽക്കുകയാണ് അല്ലെ. അപ്പൊ സംശയങ്ങളുടെ വ്യാമോഹത്തിൽ നിൽക്കുന്നു. ആ വ്യാമോഹം അസുരമായിട്ടുള്ള ചിന്ത. കാരണം ക്ഷത്രിയനായിട്ട് ധർമ്മം ചെയ്യാതെ അധർമ്മ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് അല്ലെ. അതുകൊണ്ട് ആ അധർമ്മമാവുന്ന ചിന്തയെ മാറ്റിത്തരൂ. ആരാണ് പറയുന്നത്? മധു എന്ന അസുരനെ വധിച്ച അല്ലയോ മധുസൂദന. അപ്പൊ എനിക്ക് നേർവഴി കാണിച്ചു തരൂ, എന്റെ അസുര ചിന്ത മാറ്റിത്തരൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് 1-ാമത്തെ ശ്ലോകത്തില് സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നത്, അർജുനൻ പറഞ്ഞതായിട്ട് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് സൈന്യത്തെ നിരീക്ഷിക്കുന്നതിലൂടെ അർജുനന് നിരാശ, ഇത് നമ്മൾ പറഞ്ഞു 11 മുതൽ 30 വരെയുള്ള ശ്ലോകത്തില് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു. പിന്നെ ഇതിനെ കുറിച്ച്, കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച്, ഏതാണ്? സകാമ കർമ്മം. പിന്നെ ഏതാണ് വരുന്നത്? നിഷ്കാമ ഏതാണ്? അനൈഷ്കർമ്മ്യ കർമ്മ, അതിനെ കുറിച്ച് പറയുന്നു. അത് പിന്നെ ഏതാണ്? അതെങ്ങനെ സാധിക്കുന്നു? ബുദ്ധിയോഗയെ കുറിച്ചുള്ള വിശദീകരണത്തിലൂടെ 40 മുതൽ 53 വരെയുള്ള ശ്ലോകത്തില്. പിന്നെ ഇത് 54 ശ്ലോകം ആത്മജ്ഞാനമുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് അർജുനൻ സംശയിക്കുന്നു. അപ്പൊ ആത്മജ്ഞാനം ലഭിച്ച ആളാണ്, ബുദ്ധിയോഗയിലൂടെ ആത്മജ്ഞാനം ലഭിച്ച ആളാണ് സമചിത്തൻ എന്ന് പറയുന്നത് അല്ലെ. ദ്വന്ദ്ങ്ങളൊക്കെ ഇടക്കാൻ പറ്റുന്നയാള്. ഇപ്പൊ അർജുനന് ദ്വന്ദ്ത്തിലാണ്, ഇവരെ കൊല്ലണോ വേണ്ടേ എന്നൊക്കെയുള്ള അല്ലെ. ബന്ധുക്കൾ നഷ്ടപ്പെടില്ലേ, എനിക്ക് ദുഃഖം വരത്തില്ലേ, എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലാണ്. ആത്മജ്ഞാനമുള്ള ആളിനെ എങ്ങനെ തിരിച്ചറിയാം? പിന്നെ 72-ാമത്തെ വരെയുള്ള ശ്ലോകം ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഗുണങ്ങളും ബോധവും കൃഷ്ണൻ വിശദീകരിക്കും. അപ്പൊ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, 72 ശ്ലോകങ്ങളുണ്ടെങ്കിലും അതില് അർജുനന്റെ 5-ാമത്തെ ഏതാണ്? യുദ്ധം ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ കാരണം പറയുന്നു. പിന്നെ 2-ാമത്തേത് ആത്മാവിനെയും ശരീരത്തെയും കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. നീ കാണുന്നതെല്ലാം ശരീരങ്ങളാണ്, ആത്മാവല്ല. ആത്മാവിന്റെ സ്വഭാവം അല്ലെ, മരിക്കുന്നില്ല എന്നൊക്കെയുള്ള നമ്മൾ ഇങ്ങോട്ട് പഠിക്കും. അടുത്ത് ഏതാണ്? ഭഗവാനെ പ്രാപിക്കാം, അല്ലെങ്കിൽ ഈ യഥാർത്ഥ ജ്ഞാനം ഏതിലൂടെ സാധിക്കും? സകർമ്മം ചെയ്തിട്ട്. അപ്പൊ നീ ഇപ്പൊ യുദ്ധം ചെയ്യൂ, അതിനുള്ള ഫലം നീ പ്രതീക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്, എന്നാലും നീ യുദ്ധം ചെയ്യണം. അടുത്ത് പറയുന്നു നീ യുദ്ധം ചെയ്യൂ, പക്ഷെ ഫലം ഇച്ഛിക്കാതെ നീ ചെയ്യൂ എന്നാണ്. അടുത്തെന്താണ്? ഏതിനെ കുറിച്ച്? ബുദ്ധിയോഗത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ എങ്ങനെ നൈഷ്കാമ്യ കർമ്മത്തിലെത്താം എന്നത്, അത് ബുദ്ധിയിലൂടെ അല്ലെ, അതിനെ കുറിച്ച് പറയുന്നു. എങ്ങനെ ആത്മജ്ഞാനത്തിന് കാരണമാകുന്നു എന്ന് പറയുന്നു. അപ്പൊ അർജുന ഒരു സംശയം ചോദിക്കുന്നു, എങ്ങനെ അത് മനസ്സിലാക്കും? ആത്മജ്ഞാനമുള്ള ആളിനെ എങ്ങനെ മനസ്സിലാക്കാം? അപ്പൊ ഭഗവാൻ പറയുന്നു, ആ വ്യക്തിയുടെ ഗുണങ്ങളും ബോധവും അദ്ദേഹത്തിന്റെ കോൺഷ്യസ്നെസ് അല്ലെ,
ബോധാവസ്ഥ, അവയെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയുന്നു. അത്രേ ഉള്ളൂ. അപ്പൊ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അതിന് ഉദാഹരണങ്ങളും ഒക്കെ പറഞ്ഞു വരുമ്പോഴാണ് 72 ശ്ലോകമായിട്ട് വരുന്നത്. അപ്പൊ ഇതാണ് ചുരുക്കത്തില് വരുന്നത്. അപ്പൊ ഇവിടെ ഇത് പറയുന്ന ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ടത് നമ്മൾ സ്വന്തം, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ, സ്വന്തമായിട്ട് ചിന്തിക്കുമ്പോൾ അത് ചിലപ്പോൾ തെറ്റായിട്ട് വരും, നിരാശയിൽ വരും. അപ്പൊ എന്താണ് തെറ്റായ സ്ഥാനത്ത് ശ്രദ്ധയും അശ്രദ്ധയും, ശ്രദ്ധക്കുറവ്, ഇവയൊക്കെ നമുക്ക് വരും. പിന്നെ ഏതാണ് മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചതാണ് 4 ന്യൂനതകളുണ്ടെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഒന്നെന്താണ് തെറ്റ് ചെയ്യാനുള്ള അല്ലെ, തെറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം. പിന്നെ ഏതാണ് മായയിൽ അപഹൃതമായിട്ടുള്ള ജ്ഞാനമാണ്, തെറ്റായിട്ടുള്ള ജ്ഞാനമാണ് നമുക്കുള്ളത്. വേറൊന്നുണ്ട്, നമുക്ക് ചതിക്കാനുള്ള പ്രവണതയുണ്ട്, മനുഷ്യ സ്വഭാവമാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഏതാണ് എല്ലാ ഇന്ദ്രിയങ്ങളും എന്താണ് അപൂർണമാണ്. നമ്മൾ ദൂരെയുള്ള ഒരു വസ്തുവിന്, നമ്മൾ ലെവൽ 1 പഠിച്ച ഒരു ആപ്പിൾ ദൂരെ ഇരിക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ ആ നല്ലൊരു ആപ്പിളാന്ന് തോന്നും അല്ലെ. അതേസമയം നമ്മൾ കൂടുതൽ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോഴാണ് അതെന്താണ് അഴുകിയതാണ് അല്ലെ, അതില് പുഴുക്കളുണ്ട് എന്ന് കാണുന്ന നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ. അപ്പൊ ഒറ്റയടിക്ക് നോക്കിയപ്പം ആപ്പിള് നല്ലതാണ് എന്നാണ് തോന്നിയത്, നമുക്ക് കഴിക്കാൻ പറ്റിയത്. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. കണ്ണ് ഒരു ഇന്ദ്രിയമാണ് അല്ലെ. കണ്ണിന് എന്താണ്, അടങ്ങുന്ന ഇന്ദ്രിയങ്ങൾക്ക് എന്താണ് പൂർണ്ണതയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ 4 തരം തെറ്റുകൾ നമുക്കുണ്ട്, ന്യൂനതകൾ എന്നാണ് പറയുന്നത്. അത് നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് മനസ്സിലാക്കി നമ്മൾ ആരെ സമീപിക്കണം, കൂടുതൽ ജ്ഞാനിയായിട്ടുള്ള ആളിനെ, ശരിയായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുന്ന ആളിനെ. അതൊരു യഥാർത്ഥ ഗുരുവാണ് അല്ലെ. അപ്പൊ ഇവിടെ അർജുനൻ ആരെ സമീപിച്ചു, കൃഷ്ണനെ സമീപിച്ചു. അർജുനൻ അവിടെ ഏറ്റവും യോഗ്യനായിട്ടുള്ള ശ്രേഷ്ഠൻ ആരായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, ഭഗവാനാണ്, ശ്രീകൃഷ്ണനാണ് അല്ലെ. അപ്പൊ അങ്ങനെ ശ്രീകൃഷ്ണനെ സമീപിക്കുന്നു, ശ്രീകൃഷ്ണന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള യോഗ്യത എന്താണെന്നാണ്. അപ്പൊ അത് 7ാമത്തെ ശ്ലോകത്തിലാണ് അത് വരുന്നത്. അപ്പൊ നമ്മൾ ഇതുവരെ ഉള്ളത് നമ്മളൊന്ന് വായിച്ചു പോകാം. എന്തുകൊണ്ടാ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് തന്നെ പോയത്? ഭഗവാൻ 6 ഐശ്വര്യങ്ങളുണ്ട് അല്ലേ, മറ്റുള്ളവർ ആർക്കും ഇല്ലാത്ത 6 പൂർണ്ണമായിട്ടുള്ള ഐശ്വര്യങ്ങൾ. അത് ഏതൊക്കെ? ഹരേ കൃഷ്ണ. ഭഗവാന് മാത്രമായിട്ടുള്ള 6 ഐശ്വര്യങ്ങൾ, ഷഡ് ഐശ്വര്യങ്ങൾ പറഞ്ഞോളൂ. സമ്പത്ത്, കീർത്തി, ഐശ്വര്യം, ജ്ഞാനം, ത്യാഗം. ജ്ഞാനം, ത്യാഗം. പിന്നെ ഏതാണ്? സൗന്ദര്യം. യശസ്. സൗന്ദര്യം പറയാൻ എളുപ്പത്തിന് സമ്പത്ത്, ശക്തി, സൗന്ദര്യം, യശസ്, ജ്ഞാനം, ത്യാഗം. ആ ഓർഡറിൽ പഠിച്ചാൽ പെട്ടെന്ന് ഓർക്കുക. സമ്പത്ത് സായിൽ തുടങ്ങുന്ന സൗന്ദര്യം, പിന്നെ ശക്തി, യശസ്, 2 ഷായുണ്ട് അല്ലെ. ശക്തി, യശസ്, പിന്നെ ജ്ഞാനം, ത്യാഗം. അപ്പൊ ഇതൊക്കെ വിശദീകരിച്ച് ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് സമ്പത്ത് എന്ന് വെച്ചാൽ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും. ഹരകൃഷ്ണ ആരാണെന്ന് വെച്ചാൽ ഒന്ന് മീറ്റ് ചെയ്തോളൂ പ്രഭു. ഹരകൃഷ്ണ എല്ലാ ബ്രഹ്മാണ്ടത്തിന്റെ അധിപനാണ്. അപ്പൊ സമ്പത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ശക്തി നമുക്കറിയാം, 5 വയസ്സായപ്പോ തന്നെ 7 ദിവസം എന്ത് ചെയ്തു, ആ ഗോവർദ്ധന പർവ്വതത്തിന് എടുത്തു നിന്ന ആളാണ്, ചെറുവിരലിൽ ഇടത് കയ്യിൽ അല്ലെ. സൗന്ദര്യം സർവ ആകർഷകനാണ്. കൃഷ്ണൻ എന്ന് തന്നെ പറയുന്നത് സർവ ആകർഷകൻ. യശസ്, അപ്പൊ അദ്ദേഹം ഒരുപാട് അസുരന്മാരെ എല്ലാം വധിക്കുകയും പിന്നെ ഏതാണ് അദ്ദേഹത്തിന്റെ പേരും പെരുമയും എല്ലായിടത്തും പ്രചരിച്ചിരിക്കുകയാണ്. ജ്ഞാനം, എല്ലാത്തിനെ കുറിച്ച് ആൾ നോയിങ് എന്ന്, എല്ലാം അറിയുന്നവനാണ്. പിന്നെ ഏതാണ് ത്യാഗം, ഭക്തന്മാർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും അദ്ദേഹം മടിക്കില്ല എന്നാണ്. അപ്പൊ അതാണ് പറയുന്നത്. അത് ഞാൻ ഒരു ചെറിയ വിശദീകരണം തന്നതാണ് പ്രഭുപാദർ. അത് വളരെ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഭഗവത്ഗീതയിലും അതേപോലെ ഈശോപനിഷത്തിലാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ അത് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് ഒന്നെടുത്ത് വായിച്ചു നോക്കാം. അപ്പൊ നമുക്ക് ആ ശ്ലോകങ്ങളൊന്ന് വായിച്ചു പോകാം. ഭഗവാൻ മറുപടി പറയുന്നു. ശ്രീ ഭഗവാനുവാച. അപ്പൊ ഭഗവാൻ പറയുമ്പോ അത് ശ്രീ ഭഗവാനുവാച എന്നാ പറയുന്നത്. മറ്റാണെങ്കിൽ അർജുന ഉവാച അല്ലെങ്കിൽ സഞ്ജയ ഉവാച എന്നാ പറയുള്ളൂ അല്ലെ. ഇതാണെങ്കിലോ ശ്രീ ചേർത്ത് ശ്രേഷ്ഠനാണ് അല്ലെ. അപ്പൊ ശ്രീ ഭഗവാനുവാച എന്നാണ് പറയുന്നത്. കുതസ്ത്വകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന ക്ലൈദ്യം സ്മഗമ പാർത്ഥാനൈതത്വയേ
ഉപപദ്യതേ ശുദ്രം ഹൃദയ ദൗർബല്യം തത്വോത്തിഷ്ഠ പരന്തപാം. അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ എന്താ ചെയ്യാൻ പോകുന്നത്? യുദ്ധം വേണ്ടെന്ന് വെക്കാൻ പോവുകയല്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, നീ എന്തുകൊണ്ടായിരിക്കും അനുകമ്പ തുടങ്ങിയ കാരണങ്ങളാലാണ് യുദ്ധം ചെയ്യേണ്ടെന്ന് വിചാരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? നീ ദ്രോണരെയും കൃപനെയും അതേപോലെ തന്നെ ഭീഷ്മരെയൊക്കെ കണ്ട് ഭയന്ന് ഓടുകയാണ് എന്നാണ് വിചാരിക്കുക. അപ്പം ഏതാണ് പണ്ടേ ഉള്ളതാണ്, നമ്മുടെ തെക്കേ ഇന്ത്യയിലെ സംഘകാലഘട്ടത്തിലും ഒക്കെ ഇരുന്ന ഒരു രീതിയാണ്. ഏതാണ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നതും പുറകില് മുറിവേൽക്കുന്നതും ഒക്കെ വളരെ നാണക്കേടായിട്ടാണ് കണക്കാക്കിയിരുന്നത്. കാരണം എന്താണ്? ഒരു യുദ്ധവീരൻ എന്ത് ചെയ്യണം? ക്ഷത്രിയൻ യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്ത് ഒന്നി വീരമൃത്യു വരിക്കുക, അല്ലെങ്കിൽ ഏതാണ് രാജാവാകുക, അല്ലെ? യുദ്ധം ജയിച്ച് രാജാവാകുക. അതാണ് 2 ഓപ്ഷൻ ഉള്ളത്. അപ്പൊ ഇവിടെ ഒളിച്ചോടിയാൽ എന്താണ് വിചാരിക്കുക? അവരോടുള്ള സഹതാപം കൊണ്ടെന്ന് ആരും വിചാരിക്കത്തില്ല. പകരം എന്താ വിചാരിക്കുക? നീ പേടിച്ചോടുന്നു എന്ന് വിചാരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ദൗർബല്യം, ഇതൊക്കെ എന്താണ് നഷ്ടപ്പെട്ടു എന്നൊക്കെ ഇവിടെ അർജുനൻ വിലപിക്കുകയാണ്. അടുത്ത 4-ാമത്തെ ശ്ലോകത്തിൽ അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന. അവിടെ മധുസൂദന എന്നാണ് പറയുന്നത്. ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹോ വരിസൂദന. അപ്പൊ എന്താണ്? ശത്രുക്കളെ ജയിക്കുന്നവൻ ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് എന്താ പറയുന്നത്? ഞാൻ ഈ ആരെയൊക്കെ വധിക്കാൻ പോകുന്നത്? ഭീഷ്മരെയും ദ്രോണരെയൊക്കെയാണ് വഹിക്കാൻ പോകുന്നത്. അതൊക്കെ എനിക്ക് എന്താണ്? അവരെയൊക്കെ വധിക്കുമ്പോ ഗുരുഹത്യ ഒക്കെയാണ് എനിക്ക് കിട്ടുന്നത്, അല്ലേ? അതുകൊണ്ട് ഞാൻ അവരെ ഒന്നും വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗുരുനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈഷ്യം അഭീകലോകേ ഹത്വാർത്ഥകാമാസു ഗുരുനി വൈഹ പുഞ്ജീയ ഭോഗ രുധിര പ്രതിജ്ഞ. അടുത്ത് 6-ാമത്തെ പ്രശ്നം പറയുന്നു, ന ചൈതാദ്വിദത്മകതരന്യോ ശരിഗരീയോ യദ്വാ ജയേമയദിവാനോ ജയേയുഹോ യാനേവ ഹത്വാനുജിജീഷ ജിജീവിഷാമാസ്തേവസ്ഥിത പ്രമുഖേ ധാർത്തരാഷ്ട്രാഹ. അപ്പൊ ഇവരെല്ലാം എന്റെ ബന്ധുക്കളാണ്. ആരുടെ? ധൃതരാഷ്ട്രയുടെ മക്കളൊക്കെ എന്റെ ബന്ധുക്കളും ഒക്കെയാണ്. അവരെ കൊന്നാല് എനിക്ക് എന്താണ് പാപം കിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണ്? മനസ്സിൽ ഒരുപാട് മാലിന്യമൊക്കെ കടന്നുകൂടി. അപ്പം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നീ എങ്ങനെ നിന്റെ മനസ്സിൽ ഈ മാലിന്യം കടന്നുകൂടിയത്? ഹൃദയത്തിൽ എങ്ങനെ മാലിന്യം വന്നുകൂടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം എങ്ങനെ യുദ്ധം ചെയ്യണം, ഏത് തന്ത്രങ്ങളൊക്കെ വിനിയോഗിക്കണം എന്നൊക്കെ ആലോചിക്കേണ്ട സമയത്താണ് നീ യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അടുത്ത അർജുന ശിഷ്യത്വം സ്വീകരിക്കുന്നതാണ്. കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഃ യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേകം ശാതി മാം ത്വാം പ്രപന്നം. അപ്പൊ അവിടെ അടിയറ പറയണേ, എന്റെ മനസ്സെന്താണ് ഇങ്ങനെ എല്ലാ കാരണങ്ങളും കൊണ്ട് എന്റെ മനസ്സ് എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുവിടാത്ത ഒരവസ്ഥയിൽ ഞാൻ ഇരിക്കുകയാണ്. അതുകൊണ്ട് അല്ലയോ കൃഷ്ണ, നീ എനിക്ക് എന്ത് ചെയ്യണം? നല്ല വഴി, എനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വഴി ഏതാണ് എനിക്ക് ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരൂ. ഞാൻ എന്താണ് അങ്ങേക്ക് സമർപ്പിതനായ ശിഷ്യനാണ്, ശിഷ്യത്വം ഞാൻ സ്വീകരിക്കുന്നു എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താണ്? ഭഗവാൻ ഇതുവരെയും സുഹൃത്തും ബന്ധുവൊക്കെ ആയിരുന്നു. ഇപ്പൊ ആരായിട്ട് മാറുന്നു? ഗുരുവായിട്ട് മാറുന്നു. ഇവിടെ പറയുന്നുണ്ട് ഏതാണ്? കടമയെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം എന്നാണ് ഇവിടെ പറയുന്നത്. ആർക്കാ? അർജുനനല്ലേ? അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അർജുന സ്വയം ഒരു കൃപണനായി കണക്കാക്കുന്നു. കൃപണൻ എന്ന് പറഞ്ഞാല് ഏതാണ്? പിശുക്കൻ എന്നാണ് പറയുന്നത്. കൃപണൻ പിശുക്കനാണ്. അപ്പൊ കാർപ്പണ്യദോഷോപഹത സ്വഭാവ അവിടെ വരുന്നു. കൃപണൻ എന്ന് വെച്ചാൽ പിശുക്കൻ. എല്ലാ ബുദ്ധിയും ഉണ്ട്, അല്ലെ? എല്ലാ അറിവുമുണ്ട്, എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കാൻ അറിയാം, അല്ലെ? ഏതാണ്? ദിവ്യ ആയുധങ്ങളൊക്കെ ഒരുപാടുണ്ട്, ദിവ്യ അസ്ത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്, അല്ലെ? ബ്രഹ്മാസ്ത്രം വരെ ഉണ്ട്. പക്ഷെ എന്താണ്? അതൊന്നും ഉപയോഗിക്കുന്നില്ല. പിശുക്കനെ നമ്മൾ സാധാരണ പറയുന്ന പണമുണ്ട്,
പക്ഷെ അത് വേണ്ട പോലെ ഉപയോഗിക്കാത്തവരെയാണ് പറയുന്നത്. ഇവിടെ ഇദ്ദേഹം എന്താണ്, എല്ലാ അറിവും ഉണ്ട്, എല്ലാ കഴിവും ഉണ്ട്, പക്ഷെ അതൊക്കെ ഇവിടെ ഉപയോഗിക്കാതെ എന്ത് ചെയ്യുന്നു, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് അതുകൊണ്ട് നേരായ മാർഗം പറഞ്ഞു തരൂ, ഞാൻ അങ്ങയുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നഹി പ്രപശ്യാമി മമ അപനുദ്യാചോഗമുച്ചേഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമൗ അസപത്നമൃദ്ധം രാജ്യം സുരാണാമഭിജാധിപത്യം. അപ്പൊ എനിക്കിവിടെ ഏതാണ്, ഇതാ വേണ്ട, രാജ്യം ഒന്നും വേണ്ട, പിന്നെ എന്താ വേണ്ടത്, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് അങ്ങ് ദയവായിട്ട് പറഞ്ഞു തരൂ. അപ്പൊ ഇവിടെ എനിക്ക് കടമയെ കുറിച്ചുള്ള ആശയക്കുഴപ്പമുണ്ട് എന്നാണ്. അപ്പൊ ഇവിടെ ഇതുവരെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു എന്താണ്, അദ്ദേഹം പല പരിഹാരങ്ങളും നൽകി, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അതൊന്നും ശരിയായില്ല, മനസ്സിലാക്കുന്നില്ല എന്നാണ്. അപ്പൊ 21 മുതല് ഇവിടെ 6ാമത്തെ ശ്ലോകത്തിലാണ് വികലമായ കഴിവിനെ കുറിച്ച് പറയുന്നത് ഇവിടെ. അപ്പൊ എന്താണ്, അർജുനന് എല്ലാം കഴിവുണ്ട്, പക്ഷെ അതൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പ്രപഞ്ചം മുന്നോട്ട് പോകാൻ, ഉയർന്ന കാഴ്ചപ്പാട് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ തന്നെ അനുഗ്രഹിക്കണം, തനിക്ക് പറഞ്ഞു തരണം എന്നുള്ള ആഗ്രഹമാണ് ഇവിടെ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാൻ 11ാമത്തെ അധ്യായത്തിലാണ് ആദ്യ ശ്ലോകത്തിലാണ് ഭഗവാൻ ആദ്യമായിട്ട് ശരിയായിട്ടുള്ള തത്വജ്ഞാനം നൽകാൻ തുടങ്ങുന്നത്. നേരത്തെ ഒന്ന് കളിയാക്കിയൊക്കെ പറഞ്ഞു, നിനക്ക് എങ്ങനെ മാലിന്യമൊക്കെ കടന്നുകൂടി എന്നൊക്കെ ചോദിച്ചെങ്കിലും 11ാമത്തെ ശ്ലോകം മുതലാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ യഥാർത്ഥത്തില് തത്വജ്ഞാനം നൽകുന്നത്. അപ്പൊ 9ാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ പറയുന്നു, ഇങ്ങനെ വില്ലും അമ്പും വില്ലും ഒക്കെ താഴെ ഇട്ട് അർജുനൻ ഇങ്ങനെ വിഷാദഗ്രസ്തനായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ആർക്കാണ്, ധൃതരാഷ്ട്രത്തെ ഒരു സന്തോഷം. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യില്ല, അപ്പൊ എന്താണ്, എന്റെ മക്കൾ തന്നെ ജയിക്കുക എന്നുള്ള ഒരു തോന്നൽ വന്നു. അപ്പോഴാണ് സഞ്ജയൻ പറയുന്ന അപ്പൊ എന്താണ്, അമ്പും വില്ലും താഴെ വെച്ചെന്ന് വെച്ചിട്ട് അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കില്ല. എന്താ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ആരാ, ഋഷികേശം അല്ലെ, എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന അധിപൻ എന്ത് ചെയ്യാൻ പോകുന്നു, അർജുനന് വേണ്ട ആത്മജ്ഞാനം നൽകാൻ പോകുന്നുണ്ട്. അപ്പൊ എന്താണ്, അർജുനൻ അതൊക്കെ മനസ്സിലാക്കി യുദ്ധം ചെയ്തോളും എന്ന് സഞ്ജയന് ഉറപ്പുണ്ട്. ഏവ മുക്ത ഋഷികേശം ഗുഡാകേശ പരന്തപ നയോസ്യായി ഗോവിന്ദം മുക്ത തൂഷ്ണീം ബഭൂവഹ. അപ്പൊ സഞ്ജയൻ പറയുന്ന എന്താണ്, ഭഗവാന്റെ ഏതാണ് തത്വജ്ഞാനം എല്ലാം കേൾക്കാനായിട്ട് ആര് തുടങ്ങുന്നു, അർജുനൻ തുടങ്ങുന്നു എന്ന്. അപ്പൊ ഇവിടെ അടുത്ത് പറയുന്ന 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്ന, ഹരേ കൃഷ്ണ, 10 തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോർ ഉഭയോർ മധ്യേ വിഷീദണ്ഡം ഇതം വജഹ. അപ്പൊ വിഷമിച്ച് രണ്ട് സേനയ്ക്കും നടുവിലിരിക്കുന്ന ഏതാണ്, ഭാരത എന്ന് വെച്ചാല് ഭരതപുത്രൻ അല്ലെ. ഭാരതപുത്രന് എന്ത് ചെയ്യുന്നു, ഭാരതവംശത്തില് അവകാശിയായിട്ടുള്ള ആളിന് ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു. അതാണ് ഭഗവാനുവാച, ഭഗവാൻ ആത്മജ്ഞാനം നൽകാൻ തുടങ്ങിയതാണ്. അശോച്യാനന്യ ശോചസ്വം പ്രജ്ഞാവാദാം ഭാഷസേ ഗദാസൂനഗദാസൂഞ്ച ന അനുശോചന്തി പണ്ഡിതാഃ ന തേവാഹം ജാതുനാസം ന ത്വം നേമേ ജനാധിപാഃ ന ചൈവാന ഭവിഷ്യാമ സർവേ വയമതഃ പരം. അപ്പൊ ഇവിടെ പറയുന്ന, ഹരേ കൃഷ്ണ, അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, നീ സംസാരിക്കുന്ന ആരാ, ഒരു ബുദ്ധിമാനെ പോലെയാണ് സംസാരിക്കുന്നത് എന്ന് വെച്ചാൽ എന്താണ്, അർത്ഥശാസ്ത്രവും ധർമ്മശാസ്ത്രവും ഒക്കെ അടിസ്ഥാനമാക്കിയാണ് അർജുന യുദ്ധം ചെയ്യുന്നില്ല എന്ന് സ്ഥാപിക്കുന്നത് അല്ലേ. പക്ഷെ എന്താണ് പറയുന്നത്, ശരിയായിട്ടുള്ള കാര്യമല്ല, പണ്ഡിതനെ പോലെ സംസാരിക്കുന്നെങ്കിലും ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്ത് പറയുന്ന 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയും ചെയ്യുന്നില്ല. അതാണ് നേവാഹം ജാതുനാസം എന്നുള്ളതിന്റെ. അപ്പൊ എന്താണ്, എന്നും എന്നും, അന്നും ഇന്നും എന്നും അല്ലെ, മുമ്പും ഇപ്പോഴും ഇനി വരും കാലത്തും എന്തുണ്ടാകും, നീയും ഈ രാജാക്കന്മാരും ഞാനും ഉണ്ടായിരുന്നു, ഉണ്ട്, ഉണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്, അപ്പൊ തുടക്കമാണ്, നീ ശരീരമല്ല, ഈ കാണുന്നതൊക്കെ
ശരീരങ്ങളാണ് ശരിക്കുള്ളത് ആണ് ആത്മാവാണ് എന്നതിന്റെ ഒരു പ്രാരംഭമായിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ എല്ലാവരും എന്നുകൊണ്ട് ഏതായിട്ടാണ്? ശരീരമായിട്ടല്ല, പിന്നെ ഏതായിട്ട്? ആത്മാവായിട്ട് എന്നും ഉണ്ടായിരിക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ദേഹിനോസ്മിന് ഇതെല്ലാ ശ്ലോകങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. കുറെയൊക്കെ കാണാതെ പഠിക്കാനുള്ളതാണ്. അല്ല, കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. എല്ലാ ശ്ലോകവും കാണാതെ പഠിക്കാൻ പറ്റിയ ശ്ലോകങ്ങളാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതേ. അപ്പൊ ഇതില് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരസ്ഥനായ ആത്മാവിന് നമ്മുടെ ശരീരത്തിന് 6 തരം മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യമാണ്, ഓർത്തെടുത്താൽ മതി. 6 തരം മാറ്റങ്ങളുണ്ട് അല്ലെ? ബാല്യം, പിന്നെ എന്താണ്? യൗവനത്തില് നമ്മള് കുഞ്ഞായിട്ട് ജനിക്കുന്നു, നമ്മൾ കുറച്ച് വളർന്ന് ഏതാണ് അഡോളസെന്റേജ് ആയി കഴിയുന്നു, പിന്നെ യുവാവായിട്ട് കഴിയുന്നു, നമ്മൾ വിവാഹം കഴിക്കുന്നു, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. അത് കഴിയുമ്പോൾ അതൊക്കെ ഒരു നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന തലമാണ്. ഈ പടം നോക്കുമ്പോഴാണ് ഒരു ബെൽ കമത്തി വെച്ചിരിക്കുന്ന പോലെയാണ് ഇങ്ങനെ വരുന്നത് അല്ലെ? മണി കമത്തി വെച്ചതുപോലെയാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഏതാണ് ഒരു ശരീരം വിട്ടപ്പോൾ ആ ശരീരം എന്താണ്? ഒരു ആത്മാവ്, ശരീരമല്ല ആത്മാവ് വേറൊരു ശരീരത്തില് പ്രവേശിച്ചു. ദേഹാന്തര പ്രാപ്തി അല്ലെ? അതിങ്ങനെ വളർന്നു ചെറുതായതായി എഴയുന്നു, പിന്നെ എണീറ്റ് നിൽക്കുന്നു, അങ്ങനെ വലുതായി യുവാവായി അല്ലെ? യുവാവായി കഴിയുമ്പോൾ നമ്മൾ വിവാഹവും ഒക്കെ കഴിച്ചു, കുഞ്ഞുങ്ങള്. അടുത്ത അവസ്ഥ നമുക്ക് കുറച്ച് ശരീരത്തിലെ മാറ്റം വന്നു അല്ലെ? അപ്പൊ ആ യുവത്വം നഷ്ടപ്പെടുന്നു, പിന്നെ നമ്മൾ ശരീരം ക്ഷയിക്കുന്നു, വയസ്സാകുന്നു, മരിക്കുന്നു, ആത്മാവിതാ വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കണം. അതാണ്. അപ്പൊ നമ്മൾ ഒരു മണി കമഴ്ത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തില് മാറ്റങ്ങൾ വരുന്നത്. ഇത് 6 അവസ്ഥയിലൂടെയാണ് ഈ ശരീരം കടന്നു പോകുന്നത്. അപ്പൊ വേറൊരു ആത്മാവിൽ നിന്ന് പുതിയ ശരീരത്തിലേക്ക് ഈ ആത്മാവാണ് ഈ തെളിച്ചായിട്ട് കാണിച്ചിരിക്കുന്നത് അല്ലെ? അതിങ്ങനെ എന്താണ്? വന്ന് യുവത്വത്തില് വന്നു. പിന്നെ പടം കാണുന്നില്ലേ? എന്താ സ്ലൈഡ് കാണുന്നുണ്ട് മാതാജി, കാണുന്നുണ്ടല്ലോ. അവിടെ നെറ്റ് ഇഷ്യൂ വന്നായിരിക്കും മാതാജി. നെറ്റ് നോക്കിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിങ്ങനെ വളർന്ന് ഇത് ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ പിന്നെ വീണ്ടും താഴോട്ട്. അപ്പൊ താഴേന്ന് മുകളിലോട്ട്, പിന്നെ മുകളിൽ നിന്ന് താഴോട്ട്, അടുത്ത് വേറൊരു ശരീരത്തിൽ ആത്മാവ് പ്രവേശിക്കണം. അതാണ് ഇവിടെ പറഞ്ഞത്. 6 തരം മാറ്റങ്ങള്. 13ാമത്തെ ശ്ലോകത്തിൽ ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക്, പിന്നെ വാർദ്ധക്യത്തിലേക്ക്. ഈ 6 തരം മാറ്റങ്ങളാണ്. ഈ വാർദ്ധക്യ അവസാനത്തിന് മുമ്പ് പിന്നെ മരണശേഷം പുതിയ ഒരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ എന്താണ്? നമ്മൾ ജനിച്ചാൽ ഈ 6 മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിന് വരും, പക്ഷെ നമ്മളെ ആത്മാവിനൊന്നും പറ്റുന്നില്ല. ശരീരം മാത്രമേ നശിക്കൂ എന്നുള്ളത് മനസ്സിലായ ജ്ഞാനമുള്ള ഒരാളിന് അദ്ദേഹത്തിന് എന്താണ്? മരണത്തിനെ കുറിച്ച് ഭയമുണ്ടാകുന്നില്ല. അതാണ് സമചിത്തൻ എന്ന് പറയുന്നത്. അപ്പം ദ്വന്ദ്ങ്ങളില്ല, സുഖദുഃഖങ്ങളെ ഒരേപോലെ കാണുന്ന ആളാണ് സമചിത്തൻ. അദ്ദേഹത്തിന് ഈ പരിണാമം, ഈ ശരീരത്തിൽ വന്ന മാറ്റങ്ങളെ കുറിച്ച് ഒരു സംഭ്രമവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ബോധം ആത്മാവിന്റെ ലക്ഷണമാണ്. നമുക്കറിയാം ബോധം. നമ്മളിപ്പോ നമ്മുടെ ഉള്ളിൽ ആത്മാവുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ ബോധത്തോടെ ഇരിക്കുന്നത് അല്ലെ? ശരീരം ചലിക്കുന്നത് നമുക്ക് ഓർമ്മയുള്ളതും ബോധമുള്ളതും കോൺഷ്യസ്നെസ് ഉള്ളതും എന്താണ്? ഈ ശരീരത്തില് ആത്മാവുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ ശരീരം, അപ്പൊ ഒരു കൊച്ചുകുട്ടി, ഒരു പെൺകുട്ടി ഹൃദയ ശസ്ത്രക്രിയക്ക് പോകുന്നതിന് മുമ്പ് ഡോക്ടർക്ക് വലിയ വിശ്വാസമൊന്നുമില്ല ദൈവത്തില്. പക്ഷെ ആ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു, എന്റെ ഹൃദയം തുറക്കുമ്പോൾ അതിൽ ഭഗവാൻ ഉണ്ടായിരിക്കും, പരമാത്മാവ് ഉണ്ടായിരിക്കും. ഭഗവാനായിട്ട് പരമാത്മാവിനെ കാണുമ്പോ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ശരി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഡോക്ടർക്ക് വലിയ വിശ്വാസമൊന്നും ഉള്ള ആളായിരുന്നില്ല. ആ കുട്ടി ശരിക്കും മരിച്ചു പോകും എന്നുള്ള തരത്തിലാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത്. പേരൻസിന്റെ നിർബന്ധം കൊണ്ട് എന്തായാലും കുട്ടി രക്ഷപ്പെടില്ലെന്ന് ഡോക്ടർ തീർത്തും വിശ്വസിച്ചിരുന്നതാണ്. പക്ഷെ ഈ കുട്ടിക്ക് വിശ്വാസം, എൻ്റെ ഉള്ളിൽ ആരുണ്ടെന്ന്, പരമാത്മാവുണ്ട് എന്ന് കുട്ടിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടി എന്താണ്? ശസ്ത്രക്രിയ
ശരിക്കും അതില് വിജയിച്ചു ആ കുട്ടി. വീണ്ടും എന്താണ് പുനർജനനം പോലെ ആ കുട്ടിക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ഹൃദയവും ശരീരവും ഒക്കെ ആയിട്ട് ഒരുപാട് നാള് ആരോഗ്യത്തോടെ ആ കുട്ടി നോർമലായിട്ട് ജീവിച്ചു എന്നാണ് പറയാം. അപ്പൊ ഡോക്ടർ പറഞ്ഞു ആ കുട്ടിയുടെ വിശ്വാസമാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത് എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ശരീരത്തിലെങ്കിലും വ്യാപിച്ചിരിക്കുന്ന ആ സത്ത, അതാണ് നമ്മുടെ യഥാത്മാവ്. അതിന് നാശമില്ലെന്ന് അറിയുക. ആ അനശ്വരനായ ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കത്തില്ല. ഇനി മുഴുവൻ ആത്മാവിന്റെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുകയാണ്. അപ്പൊ ആത്മാവ് എന്താണ്? അനശ്വരമാണ്, അല്ലെ? അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കത്തില്ല. ഇവിടെ നമ്മൾ ആരുടെ പടം ഈ കാണിച്ചിരിക്കുന്നത്? ഹൃദയത്തിൽ നിന്ന് ആത്മാവ് അങ്ങോട്ട് പുറത്തോട്ട് പോകുന്നു, അല്ലെ? അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു ഡ്രസ്സ് കാണിച്ചിരിക്കുന്നത്. എന്താണ്? ഈ ഡ്രസ്സിന്റെ ഉപമയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഡ്രസ്സ് പോലെയാണ് നമ്മുടെ ശരീരം ആത്മാവിനെ സംബന്ധിച്ച്. ഈ ആത്മാവ്, ഇവിടെ ഇരിക്കുന്ന ആത്മാവിനെ എന്താണ് സംരക്ഷിക്കുന്ന ഒന്നാണ്, ഒരു പുറംചട്ടയാണ് ഈ ശരീരം. ഏതുപോലെ നമ്മൾ എന്താണ് പഴയ ഉടുപ്പ് മാറ്റി പുതിയ ഉടുപ്പ് ധരിക്കുന്നത് പോലെ ആത്മാവിനെ സുരക്ഷിതമാക്കി സൂക്ഷിക്കുന്ന ഈ ശരീരം, അത് ജീർണിക്കുമ്പോ, അതിന് ബലക്കുറവ് വരുമ്പോ, അതെന്ത് ചെയ്യുന്നു? വയസ്സായി പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോ അതെന്ത് ചെയ്യുന്നു? ആ ശരീരം ഉപേക്ഷിക്കുന്നു, അല്ലെ? അപ്പൊ ആത്മാവ് സ്വതന്ത്രമാകുന്നു. ഇവിടെ ഭരത മഹാരാജാവ്, പിന്നീട് ജഡഭരതനായ ഭരത മഹാരാജാവിന്റെ ചിത്രവും മാനിനെ പിടിച്ചുകൊണ്ട് കിടക്കുന്നതും അദ്ദേഹത്തിന്റെ ആത്മാവ് അവസാനം ആ മാനിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ട് അദ്ദേഹം ആത്മാവ് ഏത് രൂപത്തിലാ പോയിരിക്കുന്നത്? മാനായിട്ടാണ് അത് ജനിച്ചത്, അല്ലെ? ആത്മാവ് ഒരു മാനിന്റെ ശരീരത്തിലാണ് അടുത്ത് ജനിച്ചത് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവസാന നാളില് നമ്മൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്ന മരണസമയത്ത് അതായിത്തീരം എന്നുള്ളതാണ്. അപ്പൊ ഈ ആത്മാവ് എന്ത് ചെയ്തു? ഈ ശരീരം വിട്ടപ്പോ വേറെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. മനസ്സിലപ്പം മാനിനെ കുറിച്ചുള്ള ചിന്ത ആയതുകൊണ്ട് മാനിന്റെ ശരീരത്തില് പ്രവേശിച്ചു. അപ്പൊ ഇവിടെ ഉപമ പറഞ്ഞിരിക്കുന്നത് പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്ത് അണിയുന്നത് പോലെയാണ് ജീർണിച്ച ശരീരം ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ആകുമ്പോ എന്ത് ചെയ്യുന്നു? അത് ഉപേക്ഷിച്ച് ദേഹി, ആത്മാവ്, ദേഹം ഉപേക്ഷിച്ച് ദേഹി, ദേഹം ശരീരം, ദേഹി ആത്മാവ് പുതിയവ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് 22ാമത്തെ ശ്ലോകത്തിലേക്ക് എടുത്തു ചാടി പോയിരിക്കുകയാണ് ഇതില്. അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് കുറെ കാര്യങ്ങൾ വരുന്നുണ്ട്. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹം ആഗമാപായിന നിത്യ താന്തിദിശ്വസ ഭാരത. അപ്പൊ എന്താണ്? നേരത്തെ ഒരു പറഞ്ഞു സമചിത്തത എന്നൊരു വാക്ക് പറഞ്ഞായിരുന്നു, അല്ലെ? അതാരാണ്? ദ്വന്ദ്ങ്ങളില്ലാത്ത ആളാണ്. സമചിത്തനായ ആള് എന്ത് ചെയ്യുന്നു? അല്ലയോ കുന്തിപുത്ര, ശീതകാലവും അതേപോലെ ഉഷ്ണകാലവും സുഖവും ദുഃഖവും പിന്നെ എല്ലാം വന്നും പോയും ഇരിക്കുന്നത് പോലെ ഉള്ളതാണ്. അപ്പൊ അതിലൊന്നും ആരാണ്? ആയിട്ടുള്ള ആള് ആ മാറ്റങ്ങളെയൊന്നും കണക്കാക്കുന്നില്ല. നമുക്കറിയാലോ, രാത്രി പകല്. നമ്മൾ രാത്രി വരുമ്പോ ദുഃഖിക്കത്തില്ല, അല്ലെ? കാരണം എന്താ? നമുക്കറിയാം പകല് കഴിഞ്ഞാൽ രാത്രി വരും, രാത്രി കഴിഞ്ഞാൽ വീണ്ടും പകല് വരും എന്നുള്ളത് നമുക്കറിയാം. അതേപോലെ ജീവിതത്തിൽ എപ്പോഴും സുഖം കാണത്തില്ല, എപ്പോഴും ദുഃഖം കാണത്തില്ല. ചെറിയ ചെറിയ സുഖങ്ങളും ചെറിയ ചെറിയ ദുഃഖങ്ങളും, അല്ലെങ്കിൽ വലിയ സുഖങ്ങളും വലിയ ദുഃഖങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. ഏതുപോലെ? കാലാവസ്ഥയിൽ മാറ്റം വരുന്നത് പോലെ തന്നെ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ മാറി മാറിയിരിക്കാം എന്നുള്ളതാണ്. യംഹിനാവ്യതയന്തേത പുരുഷം പുരുഷർഷഭാം സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ നാസദോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ടാന്ത സ്വനയതോ തത്വദർശിഭിഃ അവിനാശീ തു തദ്വിദ്ധി യേന സർവമിദം തദം വിനാശം അവ്യസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹസി അന്തവത്തൈ മേ ദേഹം നിത്യസ്യോക്ത ശരീരിണഃ അനാശിതോ അപ്രമേയസ്യ തസ്മാദുദ്ദിശ്യ ഭാരത വേണ്ടി ഹന്താരം യച്ഛേനം മന്യദേഹദം ഉഭൗ തൗ ന വിജാനീതോ ന്യായം ഹന്തിന ഹന്യതേ. അപ്പൊ എന്താണ്? ശരീരത്തിൽ ഈ മാറ്റം വരും. പിന്നെ ഏതിനെ കുറിച്ചുള്ള കാര്യങ്ങളാ പറയുന്ന? ആത്മാവിനെ കുറിച്ചുള്ള
കാര്യങ്ങളാണ് ഇവിടെ മൊത്തം പറഞ്ഞിരിക്കുന്ന. ആത്മാവിന്റെ സവിശേഷതകളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പം ഇതില് ഏതാണ് സൂക്ഷ്മ ശരീരോ സ്ഥൂല ശരീരോ എല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് സത്യമറിഞ്ഞ ആളിന് ആത്മാവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അനശ്വരമായ വ്യക്തിത്വമാണ്. 25ാമത്തെ ശ്ലോകം വരെ ഈ കാര്യം ആത്മാവിന്റെ സ്വഭാവത്തെ കുറിച്ചാണ്. അത് അനശ്വരമാണ്. അത് ഏതാണ് പരമദിവ്യോത്തമ പുരുഷന്റെ ഒരു അംശമാണ്. അതാണ് ഒന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്. പിന്നെ ഏതാണ് അത് ജനിക്കുന്നില്ല. പിന്നെ എന്താ ജനിക്കാത്തത് കൊണ്ട് തന്നെ അതിന് മരണവും ഇല്ല, പുനർജനനവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഏതാണ് ഉടുപ്പ് ചീത്തയായപ്പം വേറൊരു ഉടുപ്പിടുന്നത് പോലെ ഒരു ശരീരം ചീത്തയായപ്പോ എന്ത് ചെയ്തു, വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ അതെന്താണ്, ജനിക്കുന്നു മരിക്കുന്നു ഒന്നുമില്ല, അത് സ്ഥിരമായിട്ടുള്ളത്, ശാശ്വതമാണ്. പിന്നെ ഏതാണ് ശ്വേതേശ്വര ഉപനിഷത്ത് പറയുന്ന, നമ്മളത് പഠിച്ചതാണ്, അതിനെ അളക്കാൻ പറ്റത്തില്ല. നമ്മുടെ തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ ഒരു അംശമേ ഉള്ളൂ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, ആത്മാവ്. അതിന് നമുക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റത്തില്ല. അളക്കാൻ ഇത് ഏകദേശം ഒന്ന് നമുക്ക് തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ 1 അംശം എന്ന് വെച്ചാൽ അത് എത്ര മെഷറബിൾ ആണോ? അത് അളക്കാൻ പറ്റുന്നതാണോ? ഇല്ല. പിന്നെ പറഞ്ഞു, നമ്മൾ പഠിച്ചു ശരീരത്തിന് 6 മാറ്റങ്ങളുണ്ട്. ഇവിടെ അതിന് മുറിക്കാനോ കത്തിക്കാനോ നനയ്ക്കാനോ ഒന്നും പറ്റത്തില്ല എന്നിവിടെ പറയുന്നുണ്ട്. നമ്മൾ ഇനി വായിക്കുന്നുണ്ട്. ന ജായതേ മ്രിയതേ വാ കദാചി ന്യായം ഭൂതോ ഭവിതാവാ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരം. ശരീരം നശിച്ചാലും ആത്മാവ് നശിക്കുന്നില്ല. കാരണം എന്താണ്, അതിനെ നമുക്ക് മുറിക്കാനോ എന്ത് ചെയ്യാനോ കത്തിക്കാനോ നനയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. അതിനൊരു മാറ്റവും ശരീരത്തിന് വന്നതുപോലെ ആത്മാവിന് മാറ്റം വരത്തില്ല. ആത്മാവ് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് ചോദിച്ചാൽ ആത്മാവിന് എന്തില്ല, ലിംഗഭേദം ഇല്ല അല്ലെ. അതിന് വയസ്സെത്ര എന്ന് ചോദിച്ചാൽ അതിന് വയസ്സും ഇല്ല. കാരണം എന്താണ്, ജനിക്കുന്നതിനാണ് വയസ്സുണ്ടാകുന്നത് അല്ലെ. അപ്പൊ ഇതിന് ശരീരത്തിന് വയസ്സുണ്ടാകും, പക്ഷെ ആത്മാവിന് വയസ്സുണ്ടാകുന്നില്ല. അത് ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് മുണ്ടക ഉപനിഷത്ത് പറയുന്നത്. ഹൃദയത്തിലാണ് കുടികൊള്ളുന്നത് എന്നാണ്. അത് നമുക്ക് കാണാൻ പറ്റുന്നതല്ല, പക്ഷെ അവിടെ ആണ് കുടികൊള്ളുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അതേതാണ്, അണുവാണ് അല്ലെ, അണുവാണ്, വിഭുവിന്റെ ഒരു അംശമാണ് അല്ലെ. വിഭു ഭഗവാന് നമ്മളേതാണ് പരമാത്മ അല്ലെ ആയിട്ട് പറയുമ്പോ ആയിട്ടുള്ള ആത്മാ, അത് വിഭുവാണ്. നമ്മുടെ ആത്മാവെന്ന് പറയുന്ന അണു, ഒരംശം എന്ന് പറഞ്ഞു. അത് അണുവാണ്, നമുക്ക് ദർശിക്കാൻ പറ്റത്തില്ല, ഇൻകൺസീവബിൾ എന്നാണ് പറയുന്നത്. കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല, പക്ഷെ പിന്നെ ഉണ്ടെന്ന് അറിയാമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം. കാരണം എന്താ, നമ്മൾ ഫീൽ ചെയ്യുന്നു അല്ലെ. ആത്മാവുള്ളത് കൊണ്ടാണ് നമ്മൾ ചലിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്ന, ശരീരം ഡെഡായിട്ട് പോകും അല്ലെ. അപ്പൊ ചത്തുപോയി മൃതശരീരം, മൃതമായിട്ടുള്ള ശരീരം എന്ന് പറയും. മൃതം എന്താണ്, അമൃതില്ലാത്തതാണ് മൃതം അല്ലെ. അമൃതം ഏതാണ് ഇവിടെ, ആത്മാവാണ് അമൃതം എന്ന് പറയുന്നത് അല്ലെ. അതില്ലാത്തത് ഏതാണ്, മൃതം. അതുകൊണ്ടാണ് മൃത ശരീരം എന്ന് പറയുന്നത്. പിന്നെ ഏതാണ്, അതിന് അവബോധമുണ്ട്, നമുക്ക് ബോധമുണ്ട് അല്ലെ. അപ്പൊ ആത്മാവുള്ളപ്പോഴേ നമുക്ക് ബോധമുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ ബോധം കെട്ടുമെന്ന് നമ്മൾ പറയത്തില്ല. അപ്പൊ ആത്മാവ് പ്രവർത്തിക്കുമ്പോഴേ നമുക്ക് എന്തുള്ളൂ, ബോധമുണ്ട്. ബോധം എന്ന് പറയുന്നത് ആത്മാവുണ്ടെന്നുള്ളതിന്റെ ഒരു അടയാളമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അത് ശരീരത്തിൽ എവിടെയുണ്ട്, ഹൃദയത്തിലാണ്, എന്നാലും അതിന്റെ പ്രവർത്തനം എല്ലായിടത്തും ഉണ്ട് അല്ലെ. ആത്മാവ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കൈ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ, ആത്മാവ് ശരീരത്തിലും പ്രവർത്തിക്കുന്നു. പിന്നെ ഹിരണ്യകശിപിന്റെ ചോദിച്ചു, നിന്റെ ഏതാ ഭഗവാൻ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ തൂണിലും തുരുമ്പിലും ഉണ്ട്, ഭഗവാനെ തൂണി കാണിച്ചു കൊടുത്തു അല്ലെ. അതേപോലെ തന്നെ ഭഗവാന്റെ അംശം എന്താണ്, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും അത് ഉണ്ട്. അതിനെ പറയുന്നത് സൂര്യനെ പോലെയാണ് എന്നാണ് പറയുന്നത്. സൂര്യൻ എല്ലായിടത്തും രശ്മി പകർത്തുന്നു അല്ലെ. അതേപോലെ തന്നെ ഭഗവാൻ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും ശക്തി കാണിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലും ഭഗവാന്റെ സാന്നിധ്യം ആത്മാവിലൂടെ കാണിക്കുന്നു എന്നാണ് പറയുന്നത്. ആത്മാവ് മരണപ്പെടുന്നില്ല, ശരീരത്തിന് മരണം ഒഴിവാക്കാനും കഴിയില്ല. ശരീരം ഉറപ്പായിട്ട് നശിക്കും, പക്ഷെ ആത്മാവ് നശിക്കുന്നില്ല. അതുകൊണ്ട് അർജുനന്റെ അടുത്ത് പറയാണ്, അർജുന നീ ആത്മാവിനെയല്ല ഹനിക്കുന്നത്,
പകരം ഏതിനെ ഹനിക്കുന്നത്? ആത്മാവിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ശരീരത്തെ മാത്രമാണ്. നീ ഇപ്പൊ യുദ്ധം ചെയ്തില്ല എങ്കിലും വേറെ ആരാലാണെങ്കിലും അവർ മരിക്കപ്പെടും എന്നാണ്. അവർക്ക് എന്തായാലും മരിച്ചേ പറ്റൂ. നീ വധിക്കുന്നില്ലെങ്കിൽ എന്താണ്? വേറെ ആരെങ്കിലും വധിക്കും, അല്ലെങ്കിൽ അവർ താനേ മരിക്കും. അപ്പൊ എന്താണെങ്കിലും ഈ ശരീരം നഷ്ടമാകും എന്നുള്ളതാണ് അവിടെ പറയുന്നത്. വേദാവിനാശം അവിനാശിനം നിത്യം ന്യായേനം അജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃണാന്തി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. അപ്പൊ ഇതെന്ത് ചെയ്യുന്നു? ഇവിടെ പറയുന്നു, നമ്മളിത് പഠിച്ചതാണ്. പഴയ ഉടുപ്പുകൾ മാറ്റുന്ന പോലെ അത് പുതിയ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിന്റെ ശ്ലോകമാണ് വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹാനി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി എന്ന് നമ്മളിവിടെ പഠിച്ചത്. അപ്പൊ അത് പുതിയ ശരീരം ഉപേക്ഷിക്കുന്നു, സ്വീകരിക്കുന്നു. അത് മരണമില്ലാത്തതാണ്. അത് ഒരു സ്ഥലത്ത് നമ്മൾ താമസം മാറ്റുന്നത് പോലെ, ഇപ്പൊ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആള് ട്രാൻസ്ഫർ വരുമ്പോ തൃശ്ശൂര് പോയി താമസിക്കുക അല്ലെ, അതേപോലെ ആത്മാവിൻ്റെതോ ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു. അത്രയാണ്. അടുത്ത് പറയുന്ന 23 മുതൽ 25 വരെ ആത്മാവിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനാവില്ല, വെള്ളത്തിന് നനയ്ക്കാനാവില്ല, കാറ്റിന് ശോഷിപ്പിക്കാൻ കഴിയില്ല, എന്ന് വെച്ചാൽ ഉണക്കാനായിട്ട് കഴിയില്ല, അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ അതാണ് 23 മുതൽ 25 വരെയുള്ള ശ്ലോകം. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അപ്പൊ അത് ശാശ്വതനാണ്, അചഞ്ചലനാണ്, ഒന്നുകൊണ്ടും അത് കുലുങ്ങത്തില്ല. പിന്നെ ഏതാണ്? പരിണാമങ്ങൾ അതിനുണ്ടാകുന്നില്ല, മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. ശരീരത്തിന് വരുന്നത് പോലെ എല്ലായിടത്തും അതിന് പോകാൻ കഴിയും, സർവത്ര ഗമിക്കാൻ കഴിയും. അത് ശാശ്വതനാണ്. ഉണക്കാൻ കഴിയില്ല, കുതിർക്കാൻ കഴിയില്ല, വെള്ളത്തിന് പിന്നെ ഇതാണ് അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, ആയുധങ്ങൾക്ക് മുറിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇത് യുദ്ധ കളത്തിൽ വെച്ചാണ് ഗീത ഉപദേശിക്കുന്നത്. അതുകൊണ്ടാണ് യുദ്ധ ഉപകരണത്തിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് അല്ലെ. ആയുധങ്ങൾക്ക് കൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുള്ളത് ഇവിടെ പറയുന്നു. നയനം ചിന്തന്തി ശസ്ത്രാണി നയനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ അച്ഛേദ്യോയം അദാഹ്യോയം ന ക്ലേവ്യോ അശോഷ്യ ഏവ ച നിത്യം സർവഗതസ്ഥാണു അജലോയം സനാതന അചലോയം അചഞ്ചലം അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിദിതൈനം അനുശോചിതുമർഹസി. അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അദൃശ്യനും അചിന്യനും, കാണാൻ പറ്റുന്നില്ല. നേരത്തെ ഞാൻ 9 ക്വാളിറ്റീസ് പറഞ്ഞു അല്ലെ. അദൃശ്യനാണ്, കാണാൻ പറ്റുന്നില്ല, എന്താണെന്ന് എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാനേ പറ്റത്തില്ല, മാറ്റമില്ലാത്തവനാണ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കണ്ട. അവരുടെ ശരീരം എന്തായാലും നശിക്കും. നീ ധൈര്യമായിട്ട് നിന്റെ കടമ നിറവേറ്റിക്കൊള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 29ാമത്തെ ശ്ലോകത്തില് ഏതാ പറയുന്ന? ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അതിനു മുന്നേ നമുക്ക് ഏതാണ് 26ാമത്തെ ശ്ലോകം. അധചൈനം നിത്യജാതം നിത്യം വാമന്യസേമൃതം തഥാഭീതം മഹാബാഹോ നൈവം ശോചിതം അർഹസി വ്യാദസ്യ ഹി ധ്രുവോ ധ്രുവം ജന്മ മൃഗസ്യ തസ്മാദപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. അപ്പൊ ഇവിടെ ഇതിലൊക്കെ ഏതാണ്? ആത്മാവിനെ കുറിച്ചുള്ള അളവുകളൊക്കെ പറഞ്ഞ് ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതാണ്, ആത്മാവിന്റെ അളക്കാനും ഒന്നും പറ്റാത്തതാണെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഏതാണ്? പുതുവസ്ത്രം ധരിക്കുന്നത് പോലെ ആണെന്ന് പറഞ്ഞു.
പിന്നെ ഇതാണ് ബോധമുള്ളത് കൊണ്ട് ആത്മാവുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന എന്ന് പറഞ്ഞു. 26-ാമത്തെ ശ്ലോകത്തില് ചിലർ എന്താണ് ആധുനിക ചിന്തകർ നരവംശ ശാസ്ത്രജ്ഞരെല്ലാം വിശ്വസിക്കുന്നത് എന്താണ്, അത് ഇതന്നെ ഭൗതികമായിട്ടുള്ള ചില കാര്യങ്ങൾ എലിമെന്റ്സ് കൂടി ചേരുമ്പോഴാണ് ഈ ശരീരം ഉണ്ടാകുന്നത്. ആത്മാവ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ കുറിച്ച് അവര് ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ അവര് ശരീരത്തെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് അത് ബൗദ്ധവാദികൾ, നാസ്തികര്, നിരീശ്വരവാദികളൊക്കെ ഇല്ലേ, പിന്നെ ഇതാണ് ലോകായതികൾ, അവരെയൊക്കെ, പിന്നെ ആധുനിക തത്വചിന്തകർ, അവരൊക്കെ എന്താണ് ഭൗതികമായിട്ടാണ് ഈ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ആത്മാവെന്ന് പറയുന്നില്ല അവര് ദേഹാന്തര പ്രാപ്തിയിലൊന്നും വിശ്വസിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇതാണ് അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയുന്നു, നീ ഇപ്പൊ വധിച്ചില്ലെങ്കിൽ ഇവരെല്ലാം വധിക്കപ്പെടും, അല്ലെങ്കിൽ അവര് മരണം വരിക്കേണ്ടി വരും. അതുകൊണ്ട് പറയുകയാണ് ഒഴിവാക്കാൻ. 27-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഒഴിവാക്കാൻ പറ്റാത്തതാണ് മരണവും ജനനവും. ഒരാൾ ജനിച്ചാല് അയാൾ മരിച്ചേ പറ്റൂ. ഒരാൾ മരിച്ചാല് ഭക്തനല്ലെങ്കിൽ അയാൾ ജനിച്ചേ പറ്റൂ. അപ്പൊ ജനനവും മരണവും സുനിശ്ചിതം ആണ്. ഭക്തനായ മരിച്ചാൽ പിന്നെ എന്ത് വേണ്ടി വരത്തില്ല, ഭൗതിക ശരീരം ഉപേക്ഷിച്ചാൽ പിന്നെ തിരിച്ചു ജനിക്കേണ്ടി വരത്തില്ല, അല്ലെ? അല്ലാത്തവർക്കെല്ലാം എന്ത് ചെയ്യേണ്ടി വരും, കാലാവധി കഴിയുമ്പോൾ അടുത്ത ജന്മത്തിന് വേണ്ടിയിട്ട് മരിക്കേണ്ടി വരും. അപ്പൊ മരിച്ചിട്ട് അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. എന്താണ് കർമ്മഫലം അനുസരിച്ച് അവർക്ക് ശരീരം കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് 28-ാമത്തെ ശ്ലോകം വരെ പറയുന്നത്. ഏതുപോലെ ഒരു ഉപമ ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു പടുകൂറ്റൻ കെട്ടിടം നമ്മൾ പണിതു, നമ്മൾ താമസിക്കുന്ന വീടിനും ഒക്കെ ഒരു പ്രായം ഉണ്ടല്ലേ, ഒരു കാലപരിധിയുണ്ട്. അപ്പൊ നമ്മൾ പണ്ടുള്ളവർ പറയും ഒരു വീടിന്റെ കാലം എന്ന് പറയുന്നത് 100 വർഷമാണ് എന്ന് പറയല്ലേ. അപ്പൊ 100 വർഷം കഴിയുമ്പോൾ ആ വീട്ടിൽ പിന്നെ താമസിക്കുന്നവർക്ക് ഒരുപാട് ദോഷങ്ങളൊക്കെ വരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അത് ചിലപ്പോൾ ശരിയായിരിക്കും. അത് പറയുന്നത് ധർമ്മശാസ്ത്രങ്ങളാണ് അതൊക്കെ പറയുന്നത്. പക്ഷെ ഒരു കാലപരിധി എന്താണെങ്കിലും ഉണ്ട്. നമ്മുടെ ജീവനും കാലപരിധി എത്രയാണ്? 100 വർഷമാണ് അല്ലെ? കലിയുഗത്തിൽ 100 വർഷം. അപ്പൊ 100 വർഷം വരെ ആരും ജീവിച്ചിരിക്കാറില്ല, റെയറായിട്ടുള്ളവരെ ജീവിച്ചിരിക്കാറുള്ളൂ. അപ്പൊ യുദ്ധത്തിൽ നീ വധിച്ചില്ലെങ്കിൽ ആരാ കൊണ്ടെങ്കിലും വധിക്കപ്പെടും, അല്ലെങ്കിൽ അവര് സ്വമേധയാണെങ്കിലും മരിക്കും, അല്ലെ? അവർക്ക് എന്താണെങ്കിലും ഈ ശരീരം ഉപേക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച്, ശരീരത്തെ കുറിച്ച് ചിന്തിച്ച് നീ വിഷമിക്കണ്ട, നീ നിന്റെ കടമ നിറവേറ്റു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പിന്നെ ആ കാര്യങ്ങളാണ് ഉപമ. ആ കെട്ടിടത്തിന്റെ കാര്യം പറഞ്ഞത് അതാണ്. അപ്പൊ കെട്ടിടത്തിനും ആണെങ്കിലും നമുക്കാണെങ്കിലും കെട്ടിടങ്ങൾക്കാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന ഏത് വസ്തുവിനാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾക്കാണെങ്കിലും എല്ലാം ഒരു കാല പരിധിയുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ അതേപോലെയാണ് ശരീരവും എന്താണ് ഒരു സമയം നശിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നീ വിഷമിച്ച് വിലപിക്കേണ്ട കാര്യമില്ല എന്നാണ്. ഇത് നമ്മൾ സ്വപ്നത്തിൽ പലതും കാണുന്നത് പോലെയാണ് ഈ ശരീരം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 29-ാമത്തെ ശ്ലോകം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ചൈമന്യ ശൃണോതി ശ്രുത്വാപേനം വേദന ശൈവ കച്ചിത്. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അപ്പൊ എന്താണെന്നുള്ളത്, ആത്മാവിനെ കുറിച്ച് പലരും ആത്മാവിൽ വിശ്വസിക്കാത്തവരെ കുറിച്ചാണ് 28-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ. ഇനി വിശ്വസിക്കുന്നവരാണെങ്കിൽ അവര് പലതരത്തിലാണ് ആത്മാവിനെ കുറിച്ച് വ്യാഖ്യാനിക്കുന്നത് എന്നാണ് പറയുന്നത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. ആശ്ചര്യം തോന്നുന്നു, ഇതെന്താണ്? അപ്പൊ ജ്ഞാനപ്പാനയില് പറയുന്ന പോലെ ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി ഞാൻ നാളെ എന്തെന്നറിഞ്ഞില്ല എന്നൊക്കെ പറയില്ല, അതേപോലെയാണ്. അപ്പൊ അതാണ് എന്താണ് അതിശയിപ്പിക്കുന്നതാണ് ആത്മാവ് എന്നാണ് ചിലര് പറയുന്നത്. അതിശയമാണ്. ഇത് മുമ്പൊക്കെ ഏതാണ് ആത്മാവിന്റെ മഹത്വത്തെ കുറിച്ച് കേട്ടാലും കണ്ടാലും കാണാൻ പറ്റത്തില്ല, കേട്ടാലും പലർക്കും മനസ്സിലാകത്തില്ല. ചിലരെന്ത് ചെയ്യും, ആത്മാവ് അതാണ് ഇതാണ്, നശിക്കുന്നില്ല, മുറിക്കാൻ പറ്റത്തില്ല, കത്തിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപരമായിട്ട് കേൾക്കുന്നു. ചിലർക്ക് അതിശയകരമാണ്, ചിലർ അതിനെക്കുറിച്ച് വർണ്ണിക്കുന്നു, ചിലർ ആശ്ചര്യത്തോടെ അതിനെക്കുറിച്ച് കേൾക്കുന്നു. ചിലരാകട്ടെ കേട്ടിട്ടും
അതിനെപ്പറ്റി കേട്ടിട്ടും ഒന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. നിരീശ്വരവാദികളും അങ്ങനെയുള്ളവർക്കാണ് ആ അവസ്ഥ, അല്ലേ? അവർക്ക് എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താലും അവരെന്ത് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് വിശ്വസിക്കത്തില്ല. അപ്പൊ ആത്മാവിന് പലരും പറയുന്ന അഭിപ്രായമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 28ാമത്തെ ശ്ലോകത്തിൽ 29ാമത്തെ ശ്ലോകത്തില് 30ാമത്തെ ശ്ലോകം എന്താണ്? 30 ഇതിന്റെയൊക്കെ ഒരു സംക്ഷിപ്തമായിട്ട് വരുന്നു. ദേഹി നിത്യം അവധ്യോയം ദേഹേ സർവസ്യ ഭാരത സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. അപ്പൊ ഇത് നാളെ നമുക്ക് പഠിക്കാനുള്ള കാര്യമാണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ 30ാമത്തെ ശ്ലോകം ഇതിന്റെ ഒരു സമ്മറി ആയിട്ട് പറയുന്നു, സംക്ഷിപ്തമാണ്. അതായത് ആത്മാവ് നാശരഹിതമാണ്. ഇത് പ്രധാനമായിട്ട് കേട്ടോളൂ. ആത്മാവ് നാശരഹിതമാണ്. ആത്മാവ് ശരീരം ഒന്നല്ല. ശരീരം വെറും ഒരു കവറാണ്, അല്ലെ? ഒരു ഡ്രസ്സാണ്. ആത്മാവിന്റെ ഒരു ഡ്രസ്സാണ്. ശരീരം ക്ഷയിക്കുമ്പോൾ ആത്മാവ് ആ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ഫ്രഷ് ആയിട്ടുള്ള ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ ആത്മാവ് ശരീരവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആത്മാവിന്റെ നാശമില്ലായ്മ എന്ത് ചെയ്യുന്നു? അഹിംസയെ പ്രോത്സാഹിപ്പിക്കാനല്ല പറയുന്നത്. പക്ഷെ എന്താണ്? ആത്മാവ് അനശ്വരമാണ്. അപ്പൊ ആത്മാവ് നശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഏതിനെയും കൊല്ലാമെന്നല്ല അതിന്റെ അർത്ഥം. പക്ഷെ എന്താണ്? ആത്മാവിന് നാശമില്ല. ഒരു ക്ഷത്രിയൻ ആത്മാവിന് നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ക്ഷത്രിയന്റെ ധർമ്മം ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനന്റെ അടുത്ത് പറയുന്നു, ഇത് ദൈവഹിതം കൂടെയാണ്. അപ്പൊ ദൈവത്തിന്റെ ഇച്ഛ അനുസരിച്ച് നീ യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനൻ തന്റെ ധർമ്മം എന്ത് ചെയ്യണം? ഉറപ്പായിട്ടും ചെയ്യണം. അതിനാണ് ഈ ശരീരത്തെയും ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. ശരീരം നശിക്കുന്നതാണ്. നീ ഇപ്പൊ വധിച്ചില്ലെങ്കിൽ അവരുടെ ശരീരം നശിക്കും. പക്ഷെ അവരുടെ ആത്മാവ് സ്ഥായിയാണ്, സ്ഥിരതയുള്ളതാണ്, ശാശ്വതമാണ്. അതിന് നിന്റെ വാളിനാലോ നിന്റെ ശരത്താലോ, അല്ലെ, ഒന്നുകൊണ്ടും നശിപ്പിക്കാൻ പറ്റാത്തതാണ് നിന്റെ ആത്മാവ് എന്നുള്ളതാണ്. അപ്പൊ ആത്മാവ് ശരീരവും തമ്മിലുള്ള വ്യത്യാസവും ആത്മാവിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും ആത്മാവ് ഹനിക്കപ്പെടുന്നില്ല എന്നതും. അതുകൊണ്ട് അർജുന, നീ നിന്റെ ഈ വിഷമങ്ങളൊക്കെ മാറ്റിവെച്ച് നീ നിരത്തിയ 5 കാരണങ്ങളെയൊക്കെ മാറ്റിവെച്ച് നീ നിന്റെ ധർമ്മം ചെയ്യൂ എന്നാണ് ഇവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्तवृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। श्रीमद् भगवद गीता की जय। गौरनिधाय प्रेमानंद। हरि हरि बोल। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे